ഹലോ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് ബിഗിനർ ലെവൽ സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നമ്മളൊരു ടെലഗ്രാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നൊക്കെ ഞാൻ ഇതിന് മുമ്പുള്ള ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് നാളായിട്ട് ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ഒക്കെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചുരിദാറിൻ്റെയൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് ബിഗിനർ ലെവൽ തൊട്ടൊന്ന് പഠിപ്പിച്ച് തരാമോ എന്ന്, അങ്ങനെ ഒരു ക്ലാസ് കൂടി ഇടാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴൊന്നും ശരിക്കും ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിരുന്നില്ല. കാരണം നമ്മൾ കുറച്ച് തയ്യൽ അറിയാവുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് അറിയാൻ പാടില്ലാത്ത ഒരാളെ പഠിപ്പിച്ചുകൊണ്ട് വരിക എന്നുള്ളത്, അല്ലേ, പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ജനുവരി തൊട്ട് അങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. നമ്മളൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ വളരെ ബിഗിനർ ലെവലിലുള്ള ഒരു ക്ലാസ്സാണ് പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ പ്രധാനമായും ഞാനിപ്പോൾ വരാൻ കാരണം, ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മുടെ ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് നിങ്ങളുടെ സജഷൻ കൂടി ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ക്ലാസ്സുകൾ, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താം? ഇപ്പം പ്രത്യേകം ഞാൻ പറയുകയാണ്, കാരണം ആദ്യമേ തന്നെ കുറേ ഫാഷൻ അല്ലെങ്കിൽ കുറേ ഡിസൈനിലുള്ള ഡ്രസ്സുകൾ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങളൊരു ടീച്ചറിൻ്റെ അടുത്ത് തയ്യൽ പഠിക്കാൻ പോയാൽ നിങ്ങൾ എങ്ങനെയാണ് അവർ പഠിപ്പിക്കുന്നത്? ഓക്കെ, ഇപ്പം ഞാനും അങ്ങനെ പഠിക്കാൻ പോയ ഒരാളാണ്. അപ്പം നമ്മൾ ആദ്യം മെഷീൻ പരിചയപ്പെടുത്തുന്നത് മുതലാണ് നമുക്കവിടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്, അല്ലേ. മെഷീൻ പരിചയപ്പെടുത്തുന്നു, തയ്യൽ പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നു, തുണികളെക്കുറിച്ച് പറഞ്ഞു തരുന്നു. അതിനുശേഷം നമ്മളെ മെഷീനിലെ നൂലില്ലാതെയൊക്കെ ചവിട്ടാനും പിന്നെ അങ്ങനെ ക്രമേണ മെഷീൻ ഒന്ന് റെഡി, മെഷീനിൽ ചവിട്ടാൻ റെഡിയായതിനു ശേഷം മാത്രമാണ് നമുക്ക് പിന്നെ തുണിയിൽ സ്റ്റിച്ച് ചെയ്യാനും പിന്നെ അതിനുശേഷമാണ് കട്ടിങ്, ആ ഒരു രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത് നോർമലി. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ക്ലാസ്സുകളും ഞാൻ തുടങ്ങുന്നത്. അപ്പം ഇതിൽ ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരുണ്ടാവും, അത്യാവശ്യം ഒന്ന് ഷെയ്പ്പ് ചെയ്യുകയും മെഷീൻ പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ആദ്യത്തെ ആ കുറച്ച് ക്ലാസ്സൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടുള്ള കട്ടിങ് തുടങ്ങുന്നത് മുതലുള്ള ക്ലാസ്സുകൾ കണ്ടു തുടങ്ങിയാൽ മതിയാവും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, വളരെ ചെറിയൊരു ഫീസിലാണ് ഞാനിത് ചെയ്യുന്നത്. പൈസയുടെ കുറവ് മൂലം ആരും ഇതിൽ ഫീസ് അധികമായി എന്ന് പറഞ്ഞിട്ട് ആരും ജോയിൻ ചെയ്യാതിരിക്കരുത്, അതിനുവേണ്ടി കൂടിയാണ്. എന്നാൽ ഒരു വളരെ ചെറിയ, ഒരു 100 രൂപയിലൊക്കെ താഴ്ന്ന ഒരു ഫീസ് ഞാനിതിന് ഈടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളൊരു സ്ഥാപനത്തിൽ പഠിക്കാൻ പോയാൽ ഒരു മാസം മിനിമം 1000 രൂപയെങ്കിലും ആകും ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾ ആ ഒരു മാസം കൊടുക്കുന്ന ഫീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായി സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, നമ്മൾ നോർമൽ മെഷീനിലും അതുപോലെ നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീൻ ഫാഷൻ മേക്കർ ഇല്ലേ, അതിലും ഞാൻ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ രണ്ട് മെഷീനും എങ്ങനെയാണ് ചെയ്യേണ്ടത് രണ്ട് മെഷീനിലും എന്നുള്ള കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. കാരണം കുറേ പേർക്ക് നമ്മുടെ സാധാരണ സിംഗിൾ മെഷീൻ ആയിരിക്കും, പണ്ട് മുതലേ വീട്ടിലുള്ള ഒരു മെഷീനായിരിക്കും അത്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് മേടിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഈ ടേബിൾ ടോപ്പ് മെഷീനാണ് മേടിക്കുന്നത്. സ്ഥല സൗകര്യമൊക്കെ പ്രമാണിച്ച് പിന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ഒക്കെ അതിൽ നമുക്ക് കിട്ടും, അതൊക്കെ കൊണ്ടും അങ്ങനെയുള്ള മെഷീൻസാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് മെഷീനിലും ഞാൻ നിങ്ങളെ ആദ്യം അത് രണ്ട് മെഷീനും പരിചയപ്പെടുത്തുകയും എങ്ങനെയാണത് അതിൽ തയ്ക്കുന്നതെന്നും പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങളൊരു സ്ഥാപനത്തിൽ പഠിക്കാൻ പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഫാഷൻ മേക്കറിലല്ല, സാധാരണ മെഷീനിൽ തന്നെയാണ് അവർ ആദ്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് പറയുക, നിങ്ങൾക്ക് എന്തൊക്കെയാണോ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആദ്യമേ കയറി ഈ പറയും പോലെ വലിയ ചുരിദാർ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ ഫ്രോക്കുകൾ അതൊന്നുമല്ല, നമ്മൾ സ്റ്റാർട്ടിംഗ് തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ഈ ക്ലാസ്സുകളും ഫോളോ ചെയ്ത് നമ്മുടെ ചാനൽ കൂടി ഫോളോ ചെയ്താലാണ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം ഞാൻ അതുകൂടി കൺസിഡർ ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അതനുസരിച്ച് എനിക്ക് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എനിക്ക് എടുക്കാൻ പറ്റും. ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്, അതുമൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം നമ്മുടെ ഗ്രൂപ്പിൽ.
അപ്പൊ അതുകൂടിയൊക്കെ പറയുക. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഞാൻ ഓർക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കമന്റ് ചെയ്യാം, നമ്മുടെ ആ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാം. നമുക്ക് ഒന്നിച്ച് ഡിസ്കസ് ചെയ്ത് ഒന്നിച്ച് നമുക്ക് ഒരു കൂട്ടായിട്ട് തന്നെ നമുക്ക് ഈ ക്ലാസ് ഒരു ഫാമിലി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോവാം. അപ്പൊ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരോടൊക്കെ ഇത് പറയുക. താങ്ക് യു ഫോർ വാച്ചിങ്.